പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായി വെള്ളം തൊട്ടാൽ അപകടം. വെള്ളം വെള്ളം കിടക്കുന്നു. വെള്ളം വെള്ളം വെള്ളം. ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ? അതാ ഞാനും ആലോചിക്കുന്നേ. പിടിച്ചു മാറ്റവൻ. ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ. കല്യാണ വീടായിപ്പോയി, അല്ലെ ഞാൻ ചവിട്ടി ഇറക്കിയനെ. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. അതെ, എടു തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റി. ചേട്ടാ ചേട്ടാ കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ. ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ. കൃഷ്ണൻകുട്ടി, ബെന്നി, BNNY, കേശു, കേശു. രതീഷ്, എഴുന്നേക്ക് രതീഷ്. രതീഷ്, ഞാനെന്നെ വിളിക്കുന്നത്. ഇങ്ങനെ ഇവിടെ തുടങ്ങാമോ? രതീഷ്, ഒരാഴ്ചയല്ലേ ജില്ലും കൂട്ടി കിടന്ന് തുടങ്ങുന്നത്. എണീറ്റ്. കൊട്. എന്താ കടലോളം സ്നേഹം ഉള്ളിനുള്ളിലുണ്ട്, പറയാനായി പലതും കാത്തുവച്ചതെല്ലാം നിന്റെ കടും കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും കണ്ട പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്ത് കിടന്നോടെ, മനസ്സിലായേ? ഇവിടെ കിടന്ന് ഉരുകി തീർന്നോട് കടക്കാര് പെരവാതൊക്കെ വന്നിട്ട് കാദ്യത്തെ കമ്മല വിറ്റിട്ടാണ് 2 പൈതമക്കൾ പഞ്ച് കിടന്നിട്ട് ഇവിടെ കൊണ്ടുവച്ച് നാറിക്ക്. ഞാൻ ചങ്ങായിന്റെ പെണ്ണുങ്ങളെ നമ്പർ വരെ എന്റെ കയ്യിലുണ്ട്, മനസ്സിലായേ? കരുതിയിട്ട് കളിച്ച കല്യാണക്കാര് വന്ന് കെടുക്കണ്.